ഇത് ഫ്ലട്ടർ ഇൻസ്റ്റലേഷൻ്റെ പാർട്ട് ടു ആണ്. ഇതിൽ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഇൻസ്റ്റലേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ആൻഡ്രോയിഡ് സെറ്റപ്പാണ്, ആൻഡ്രോയിഡ് ഡിവൈസിന് വേണ്ടിയിട്ടുള്ള ഫ്ലട്ടറിൻ്റെ സെറ്റപ്പാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റത്തത് ഇൻസ്റ്റാൾ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ. ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഡൗൺലോഡിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യാനുള്ള പേജിലെത്തും. ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ആൻഡ്രോയിഡ് സ്റ്റുഡിയോ. ടേംസ് ഒക്കെ വായിച്ചിട്ട് അഗ്രി ചെയ്യുക. ഡൗൺലോഡാകാൻ കുറച്ച് സമയമെടുക്കും, അത് കഴിഞ്ഞിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യുക. അപ്ഡേറ്റ് ഇഗ്നോർ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് തീം ഡ്രാക്കുള്ള ഡിഫോൾട്ടായിട്ടുള്ള തീം തന്നെ സെലക്ട് ചെയ്തു. ഡിഫോൾട്ടിൽ തന്നെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യാണ്. അപ്പോൾ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഒരു ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ബേസിക് ആക്ടിവിറ്റി. നെക്സ്റ്റ് ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഫ്ലട്ടർ ഡോക്ടർ ഒന്ന് റൺ ചെയ്യുക. എന്നിട്ട് ആൻഡ്രോയിഡ് ഇൻസ്റ്റലേഷൻ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് CMD ഫ്ലട്ടർ ഡോക്ടർ. അപ്പോൾ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലട്ടർ ഡോക്ടർ റൺ ചെയ്യുക. ഇഷ്യൂ പറയുന്ന കമാൻഡ് ലൈൻ ടൂൾസ് കമ്പോണൻ്റ് ഈസ് മിസ്സിങ്, ആൻഡ്രോയിഡ് ലൈസൻസ് സ്റ്റാറ്റസ് അൺനോൺ, അങ്ങനെ രണ്ട് കേസാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ കേസിന് ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക, ടൂൾസ് എടുക്കുക, അതിൽ SDK മാനേജർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് SDK എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടാബിൽ വരിക. അതിൻ്റെ ശേഷം SDK ടൂൾസ് ഉണ്ട്, അതിലെ ആൻഡ്രോയിഡ് SDK കമാൻഡ് ലൈൻ ടൂൾസ് ലേറ്റസ്റ്റ് അത് അപ്ലൈ ചെയ്യുക. ഈ കമ്പോണൻസ് ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഓക്കെ കൊടുക്കുക. ആക്സെപ്റ്റ് ചെയ്യുക. അതിൻ്റെ ശേഷം ഒന്നുകൂടെ ഫ്ലട്ടർ ഡോക്ടർ കമാൻഡ് റൺ ചെയ്യുക. അപ്പോൾ ആ ഇഷ്യൂ സോൾവ് ആയി. ലൈസൻസിൻ്റെ ഇഷ്യൂ കൂടെ ശരിയാകാനുണ്ട്. അത് അതൊന്ന് കോപ്പി ചെയ്തിട്ട് ആ കമാൻഡ് റൺ ചെയ്യുക. ട്വിറ്റ് ലൈസൻസസ്. യെസ്, ലൈസൻസ് ആക്സെപ്റ്റ് ചെയ്യുക. എല്ലാ ലൈസൻസും ആക്സെപ്റ്റ് ചെയ്തു. ഇനി ഒന്നുകൂടെ ഫ്ലട്ടർ ഡോക്ടർ റൺ ചെയ്യുക. അപ്പോൾ ഓക്കെ ആണ്, എല്ലാം ടിക്കാണ്, ഗ്രീനാണ്, നോ ഇഷ്യൂസ് ഫോൺ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു ആൻഡ്രോയിഡ് എമുലേറ്റർ സെറ്റപ്പ് ചെയ്യാണ്. നമ്മൾ കോഡ് ചെയ്ത ആപ്പൊക്കെ റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എമുലേറ്റർ. നമുക്കൊരു ഫിസിക്കൽ ഡിവൈസിൽ റൺ ചെയ്യാം, അല്ലെങ്കിൽ ഒരു എമുലേറ്ററിൽ റൺ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് എമുലേറ്ററിൽ റൺ ചെയ്യുന്നതാണ് നോക്കുന്നത്, കമ്പ്യൂട്ടറിൽ സ്ക്രീനിൽ കാണുകയും ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ
ആൻഡ്രോയിഡ് സ്റ്റുഡിയോയിൽ ടൂൾസിൽ പോയിട്ട് എ വി ഡി മാനേജർ, ആൻഡ്രോയിഡ് വെർച്വൽ ഡിവൈസ് മാനേജർ, അതിൽ ക്രിയേറ്റ് വെർച്വൽ ഡിവൈസ് ക്ലിക്ക് ചെയ്യുക. ഏത് ഡിവൈസാണ്? ഡിഫോൾട്ടുള്ള ഡിവൈസ് തന്നെ, പിക്സൽ 2 ഡിവൈസ് ആണ് ഡിഫോൾട്ട് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് സമയം. ഇമേജ് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇമേജ് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് പേജ് പോവാ, ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഒരു ആൻഡ്രോയിഡ് വെർച്വൽ ഡിവൈസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി തേർഡ് പാർട്ട് വിഷ്വൽ സ്റ്റുഡിയോ കോഡിൻ്റെ സെറ്റപ്പാണ്. അത് വേറെ വീഡിയോ ആയിട്ടാണ്. ആ വീഡിയോ ചെക്ക് ചെയ്യുക.